നമ്മൾ കഴിഞ്ഞ ക്ലാസ് എവിടെയാ നിർത്തിപ്പോയെന്നൊന്ന് ഉറക്കെ പറഞ്ഞേ. കേട്ടില്ല. ലവ് സ്റ്റോറിയോ പറയാ. ഈ മറ്റേ ക്ലാസ് ഒന്ന് പൂർത്തിയാക്കട്ടെ. ഓക്കെ, മറ്റേ ക്ലാസിന്റെ ഭാഗമാ ലവ് സ്റ്റോറി, അതുകൊണ്ടാ. ഒമ്പതാം ക്ലാസ് പഠിക്കാതെ പത്തി പഠിക്കാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ടാ. ഓക്കെ, കേട്ടോ, നോക്കിയോ നമ്മളെ. ഹലോ, ഓക്കെ ഓക്കെ, സ്റ്റോപ്പ്. ഹലോ, നമ്മളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഉറക്കപ്പെട ആരാണ്? ചിന്തയെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഓർമ്മയെ നിയന്ത്രിക്കുന്നത് ആരാണ്? അനുഭവം ഉണ്ടാകാൻ തുടങ്ങിയത് എവിടുന്നാണ്? നിങ്ങളുടെ അനുഭവം 100% അനുഭവം എടുക്കുമ്പോൾ അതിനകത്ത് 80% ചീത്തയും 20% മാത്രമേ നല്ലതുള്ളൂ. സത്യമാണോ അല്ലയോ? അപ്പൊ നമ്മുടെ ചിന്തയിൽ നല്ലത് 20%, 80% ചീത്ത. നമ്മൾ ചീത്തയാകാണ്ടിരിക്കുവോ? ഇനി പറയുന്നത്, ഇത്രയും ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിലും അതിനെ നിയന്ത്രിക്കുന്നത്, അതിനെ സ്റ്റോർ ചെയ്യേണ്ടത്, അതിനെ ഉപയോഗിക്കേണ്ടത്, അതിനെ പ്രോസസ് ചെയ്യേണ്ടത് നമ്മുടെ ബ്രെയിനാണ്. ആണോ അല്ലയോ? ബ്രെയിനിലാണല്ലോ ഇതെല്ലാം സ്റ്റോർ ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ മൊബൈലിന്റെ, നമ്മുടെ ലാപ്ടോപ്പിന്റെ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും ഉണ്ട്. ഹാർഡ്വെയർ ആണോ ഇമ്പോർട്ടന്റ്? സോഫ്റ്റ്വെയർ ആണോ ഇമ്പോർട്ടന്റ്? സോഫ്റ്റ്വെയറോ ഹാർഡ്വെയറോ? നല്ല സോഫ്റ്റ്വെയർ, പക്ഷെ ഹാർഡ്വെയർ ചീത്തയാണെങ്കിൽ കാര്യമുണ്ടോ? ഇല്ല. നല്ല ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ ചീത്തയാണെങ്കിൽ കാര്യമുണ്ടോ? അപ്പൊ അത് രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. മനുഷ്യന്റെ ഹാർഡ്വെയർ ആണ് ബോഡി, സോഫ്റ്റ്വെയർ ആണ് നമ്മുടെ മനസ്സിലെ ചിന്തകളും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, അപ്പൊ നമ്മൾ എത്ര നല്ല ചിന്ത നിങ്ങൾക്ക് ഇട്ടുതന്നാലും നിങ്ങളുടെ ഹാർഡ്വെയർ ക്രാഫ്റ്റ് ആണെങ്കിൽ ഗുണമുണ്ടോ? ചിലവന്മാര് ജന്മനാ തലച്ചോറ് വളഞ്ഞിരിക്കും. ഇവന്മാർ എത്ര ഉപദേശിച്ചിട്ടും ഒരു കാര്യവും, ഉപദേശിച്ചവന്റെ നാക്ക് വേദനിക്കാന്നല്ലാണ്ട് ഒരു ഗുണവും ഉണ്ടാവാറില്ല. ഇവിടെ ഇരിക്കുന്ന പകുതി പേരും അതിൽ പെട്ടതാണ്. കാരണം ഡി എൻ എ ക്രോമസോമ് വഴി 65% നിങ്ങളുടെ ജനിതക കോശം വഴി നിങ്ങളുടെ സ്വഭാവം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഞാൻ കയറി കൈവച്ചിട്ട് കാര്യമില്ല, പക്ഷെ തിരുത്താൻ പറ്റുന്ന ചിലത് നിങ്ങളോട് പറയാം. ഞാനിപ്പോ ഇവിടെ വന്നിട്ട് ഒരു പച്ച മാങ്ങ, ഉറക്കെ പറയാം, എന്നാ മാങ്ങ? നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് കുറച്ച് ഉപ്പൊരു പാത്രത്തിൽ വെച്ചിട്ട് ആ മാങ്ങ ഇങ്ങനെ കറു മുറു എന്നരിഞ്ഞാൽ നിങ്ങളുടെ വായിൽ എന്ത് വരും? മാങ്ങ എന്ന് പറയുമ്പോഴേ അവൾ മാങ്ങ കണ്ടാൽ എങ്ങനെ ഇരിക്കും? വായിൽ വെള്ളം വരും. ചോദ്യം, എന്റെ മാങ്ങയിൽ നിന്ന് ഒരു വയറ് നിങ്ങളുടെ നാവിന്റെ അടിയിൽ ഘടിപ്പിച്ചു വെച്ചിട്ടുണ്ടോ? ഒന്ന് പറ, ഉണ്ടോ? പിന്നെ എങ്ങനെ ഈ കെമിക്കൽ റിയാക്ഷൻ നടന്നു? നിങ്ങൾ കെമിസ്ട്രി ഒന്നും പഠിക്കുന്നില്ലേ? ഓക്കെ, എന്റെ കെമിസ്ട്രി പറയാം. നിങ്ങളുടെ പാഠപുസ്തകത്തിലെ കെമിസ്ട്രി അല്ല, എന്റെ കെമിസ്ട്രി. ഓക്കെ, ഞാൻ ഇവിടെയുണ്ട്, നിങ്ങളും ഇവിടെയുണ്ട്. എനിക്ക് കണ്ണുണ്ട് കാഴ്ചയുണ്ട്, നിങ്ങൾക്ക് കണ്ണുണ്ട് കാഴ്ചയുണ്ട്. എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുമോ? അയ്യോ, ഞാനും ഉണ്ട് നിങ്ങളും ഉണ്ട് കണ്ണും ഉണ്ട് കാഴ്ചയുണ്ട്, കാണാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. ഞാനും ഉണ്ട് നിങ്ങളും ഉണ്ട് കണ്ണും ഉണ്ട് കാഴ്ചയുണ്ട്, കാണാൻ പറ്റുമോ? ആണ്ടോ ഇല്ലെന്ന് പറഞ്ഞു? എന്നാ പറയട്ടെ, പറ്റില്ല. ഇവിടെ വെളിച്ചവും കൂടെ വേണം. കൂരിരുട്ടാണെങ്കിൽ ഞാനും ഉണ്ട് നിങ്ങളും ഉണ്ട് നമ്മൾ കാണൂല. എന്നെ നിങ്ങൾ പറ, വെളിച്ചം വേണോ? നിങ്ങൾ കൂക്കിയിടും, ഇച്ചിരി ഒച്ചത്ത് കൂക്കിയിട്ടോ. എനിക്കും സന്തോഷം, നിങ്ങൾക്കും സന്തോഷം. സന്തോഷം കെടുത്തേണ്ട കാര്യമുണ്ടോ? ആ, അത് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇവിടെ ഞാൻ ഒന്നും കൂടെ ചോദിക്കട്ടെ, ഞാനും ഉണ്ട് നിങ്ങളും ഉണ്ട് കണ്ണുണ്ട് കാഴ്ചയുണ്ട്, കാണാൻ പറ്റുമോ? പിന്നെന്ത് വേണം? അപ്പൊ ഞാൻ നിങ്ങളെ കാണുക എന്ന് പറഞ്ഞ എന്താണെന്നറിയോ? നിങ്ങൾക്ക് നോക്കിക്കോ, എന്റെ കണ്ണിൽ നിന്ന് ഒരു വെളിച്ചം നിങ്ങളിലേക്ക് വന്നു, ഒരു വെളിച്ചം വന്നു. എന്നിട്ട് നിങ്ങളെ ഒപ്പിയെടുത്തിട്ട് ആ വെളിച്ചം തിരിച്ചെന്റെ കണ്ണു വഴി അകത്തേക്ക് നിങ്ങളെ കൊണ്ടുവച്ചു. ഇതല്ലേ കാണുക എന്നുള്ളത്? അപ്പൊ സത്യത്തിൽ നിങ്ങളിപ്പോ അവിടെയാണോ? എന്റെ മനസ്സിലാണോ? എന്റെ കണ്ണിൽ നിന്നുള്ള വെളിച്ചം നിങ്ങളെ വന്ന് പിടിച്ചെടുത്ത, അതെ, ക്യാമറയുടെ ലെൻസ് പിടിക്കുന്ന പോലെ പിടിച്ച് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ എന്റെ ഉള്ളിൽ കയറി. അപ്പൊ ഞാൻ നിങ്ങളെ കാണണമെങ്കിൽ എന്റെ മനക്കണ്ണിൽ നിങ്ങൾ ഉണ്ടാകണം, എന്റെ ഉള്ളിലേക്ക് നിങ്ങൾ എത്തി. അതാണ് കാഴ്ച. ചോദ്യം, നിങ്ങളെ കണ്ണിൽ നിന്നൊരു വെളിച്ചം എന്റെ മാങ്ങയെ വന്ന് തട്ടി തിരിച്ചു ചെല്ലുമ്പോഴേക്ക് അവിടെ ഒരു വയറ് കണക്ഷൻ വന്നോ ഇല്ലയോ? അതാ കെമിക്കൽ റിയാക്ഷൻ. ഇനി ഈ കെമിക്കൽ റിയാക്ഷൻ ഈ പ്രായത്തിൽ എങ്ങനെയാ വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ പറയാൻ പോണേ. ഓക്കെ, എങ്ങനെ വർക്ക് ചെയ്യുന്നു? ഒരു
എട്ടാം ക്ലാസ്സിൽ എത്തുമ്പോൾ, ചിലർക്ക് ഏഴിലൊക്കെ എത്തുമ്പോൾ, ചിലർക്ക് അഞ്ചിലേ തുടങ്ങാം, അതാ എന്തു ആകാം, അവരുടെ ഉള്ളിൽ രണ്ട് ബ്രെയിൻ ഹോർമോൺസ് ഡെവലപ്പ് ആവും. ഈസ്ട്രജൻ എന്നും ടെസ്റ്റോസ്റ്റെറോൻ എന്നും പറയും, കേട്ടിട്ടുണ്ടോ? ഓക്കെ, ഈ ബ്രെയിൻ ഹോർമോൺസ് നിങ്ങളിൽ വന്നാൽ നിങ്ങളെ കൊണ്ട് എന്താ ചെയ്യിപ്പിക്കുക? പറയേ, എന്നാ അട്രാക്ഷൻ? അല്ല, ഈ ബ്രെയിൻ ഹോർമോൺസ് ഈ ലോകത്തുള്ള സകല ജീവികൾക്കുണ്ട്, നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കിത് വളരുമ്പോൾ എന്താ ചെയ്യാന്നറിയോ, നിങ്ങൾക്ക് ജീവിതത്തിന് പറ്റിയ ഒരു പങ്കാളിയെ കണ്ടെത്താൻ നിങ്ങളെ പ്രേരിപ്പിക്കും. കൊപ്രണ്ടേ, ഈ ബ്രെയിൻ ഹോർമോൺസ് നിങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നറിയോ, നിങ്ങൾ റഡാർ പോലെ പറന്നുകൊണ്ടിരിക്കും. എനിക്ക് പറ്റിയ പയ്യന്മാർ വല്ലതും അവിടെ ഉണ്ടോ, എനിക്ക് പറ്റിയ പയ്യന്മാർ വല്ലതും അവിടെ ഉണ്ടോ, അടാ കല്യാണ പാർട്ടിക്ക് പോയാൽ കറകറ കറകറ, പള്ളി പോയ കറകറ കറകറ, അമ്പലത്തിൽ പോയ കറകറ കറകറ, പെരുന്നാളിൽ പോയ കറകറ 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 കറകറ. ഞാൻ പറയുന്ന സത്യമാണോ എന്ന് പറയാണോ? അത് ശരി, അതാണ് ഇപ്പൊ പരിപാടി അല്ലേ? സമ്മതിച്ച്, നിങ്ങൾ ടീമിലാണെന്ന് ഇപ്പോഴാ മനസ്സിലായത്. കറകറ കറകറ കറാ നോക്കി നടക്കുന്നു. അങ്ങനെ നോക്കി നടക്കുന്നത് പാപമാണോ? അന്ത പാപമല്ലാത്ത ഈ ലോകത്തിലുള്ള സകല മനുഷ്യരും അങ്ങനെ നോക്കി നടന്നിട്ടുണ്ട്. കാരണം ഈസ്ട്രജനും ടെസ്റ്റോസ്റ്റെറോനും ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിരിക്കും. ഇനി അങ്ങനെ ചെയ്യാത്ത ഒരുത്തനെ കണ്ടാൽ അവൻ മെന്റലാണ്, കാരണം അവൻ ഈസ്ട്രജനും ടെസ്റ്റോസ്റ്റെറോനും ഇല്ല. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ വലിയ വിശുദ്ധന്മാരിൽ വലിയ പുണ്യാളന്മാര് മെന്റലാണ്. നോർമൽ ആണെങ്കിൽ പരിപാടി ഉണ്ടാവും. ഓക്കെ, നോക്കി നടക്കും. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ, ഞാൻ കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരായിട്ട് ഇപ്പോഴും ഞാൻ പരിപാടി നടക്കുന്നുണ്ട്. പിന്നെയാണ് ഹലോ. അപ്പോ നമ്മൾ ഈ പ്രായത്തിൽ പരതുക എന്നുള്ളത് നാച്ചുറൽ ആണ്, അത് സംഭവിക്കും, അതിന് തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതിനൊരു സെക്കൻഡ് സ്റ്റേജ് ഉണ്ട്. സെക്കൻഡ് സ്റ്റേജ് എന്താണെന്നറിയോ, സെക്കൻഡ് സ്റ്റേജ് നിങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് അടിപൊളി മമ്മൂക്കാനെ തോപ്പിച്ച പയ്യനെ കണ്ടപ്പോൾ ഉള്ളിൽ നിങ്ങൾക്ക് ഡും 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 എന്ന് കത്തി, അല്ലെങ്കിൽ അവൻ അതേപോലെ ഒരു ഫിഗർ കണ്ടപ്പോൾ അവന്റെ ഉള്ളിൽ അങ്ങനെ ബും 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 എന്നും പറഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് ഇവൻ വീട്ടിൽ പോയി പഠിക്കാൻ വേണ്ടി ഇരുന്നു, അല്ലെങ്കിൽ നീ വീട്ടിൽ പോയി പഠിക്കാനിരുന്നു. എന്നിട്ട് കെമിസ്ട്രിയുടെ പുസ്തകം നിവൃത്തി വെച്ചപ്പം ആദ്യത്തെ പേജിൽ അവള് അല്ലെങ്കിൽ അവൻ, രണ്ടാമത്തെ പേജിൽ അവന്റെ മീശ, അവന്റെ ചിരി, വാവ്, അവന്റെ ബൈക്ക്. അവനെ ഓർക്കുമ്പോ ഒരു ഒടുക്കത്തെ സുഖം. അങ്ങനെയും സംഭവിച്ചിട്ടുണ്ടോ? നോ പറയരുത്, നോ പറയരുത്, സത്യം പറയണം, സത്യം പറയണം, സത്യം പറ. എന്നാ താമസിയാതെ സംഭവിക്കും. മനുഷ്യ സഹജമാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ ഒറ്റക്കിരുന്ന് ഓർക്കുമ്പോൾ ഒരു സുഖം കിട്ടുക. ഈ സുഖം കിട്ടുന്ന സമയത്ത് നമ്മളെ പ്രവർത്തിപ്പിക്കുന്ന, നമ്മുടെ ബ്രെയിനെ ഹൈജാക്ക് ചെയ്യുന്ന, നിയന്ത്രിക്കുന്ന ഹോർമോൺസ് ആണ് ഡൊപ്പാമിനും നോറോപ്പിനെഫ്രിനും. ഈ രണ്ട് ബ്രെയിൻ ഹോർമോൺസിന്റെ പ്രത്യേകതയാണ് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇത് രണ്ടും അഡിക്ഷൻ സൃഷ്ടിക്കുന്ന ബ്രെയിൻ ഹോർമോണാണ്. അഡിക്ഷൻ എന്നാണ് അഡിക്ഷൻ, നിങ്ങൾക്ക് പിന്നെ എടുത്ത് കളയാൻ പറ്റത്തില്ല. ഉദാഹരണം, ആ പയ്യനെ ഓർത്തു, ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സുഖം വന്നു, അത് ഇന്ന് ഓർത്തപ്പോൾ സുഖം, ഇന്നലെ നിങ്ങൾ അവൻ കോളേജിൽ പോകുന്ന വഴിക്ക് പോയി നിന്നപ്പോൾ ഒരു സുഖം, അവൻ കുടിച്ച പാത്ര ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോൾ സുഖം, അവൻ വെള്ളം എടുക്കാൻ ക്യൂ നിന്ന സ്ഥലത്ത് ക്യൂ നിന്നപ്പോൾ ഒരു സുഖം, അവന്റെ ബൈക്ക് അവൻ പോലും കാണാതെ ഒന്ന് തൊട്ട് നടന്നപ്പോൾ ഒരു സുഖം, ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ ഒരു സുഖം. അല്ല, ഞാൻ കാര്യം പറയണം, അങ്ങനെ വരാം, വരണം. ഓക്കെ, പക്ഷെ ഇതിനകത്തുള്ള ഒരു അപകടം എന്നറിയോ, കുറെ കഴിയുമ്പം അവന്റെ ഒരു ഹായ് കണ്ടില്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റില്ല, നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, നമ്മൾ ആകെ പ്രശ്നത്തിൽപ്പെടും. ഇതിന്റെ ഒരു കെമിസ്ട്രി പറയാവേ, ഈ എൻ്റയർ യൂണിവേഴ്സ് മൂവ്സ് ആൻ ഓൺ എൻ എനർജി, അതായത് ഒരു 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 ശക്തിയിലാണ് ഇതെല്ലാം നയിക്കപ്പെടുന്നത്. നമ്മുടെ ഉള്ളിൽ നമ്മൾ പഠിക്കാൻ നമുക്കൊരു എനർജി വേണം, പാസ്സാവാൻ എനർജി വേണം, സ്വപ്നം കാണാൻ എനർജി വേണം, അവരിൽ ഗോൾ സെറ്റ് ചെയ്യാൻ എനർജി വേണം, ഗോൾഡിലേക്ക് സഞ്ചരിക്കാൻ എനർജി വേണം, ഇതൊക്കെ വേണം. പക്ഷേ ഇങ്ങനെ ഒരുത്തനെ ഓർത്ത് സുഖം തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജി മുഴുവനും ഈ സ്വപ്നം കൊണ്ടുപോകും, ആ പയ്യൻ കൊണ്ടുപോകും. സത്യം പറയണേ, കഴിഞ്ഞ വർഷം പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങിയ നീ ഇങ്ങനെ ഒരുത്തൻ കയറി പിടിച്ചാൽ ഇപ്പൊ പരീക്ഷയിൽ മാർക്കുണ്ടാവില്ല. ഇന്നലെ വരെ അമ്മയെ അനുസരിച്ച നീ ഇപ്പൊ അമ്മയെ അനുസരിക്കില്ല. ഇന്നലെ വരെ അപ്പനെ അനുസരിച്ച നീ ഇപ്പൊ അപ്പനെ അനുസരിക്കില്ല.
ഇന്നലെ വരെ ക്ലാസ് ശ്രദ്ധിച്ചിരുന്ന നീ ഇന്ന് അടുത്തുള്ളവരെ തോണ്ടിക്കൊണ്ടിരിക്കും. എന്താ കാര്യം നിനക്കറിയില്ല, മൊത്തത്തിൽ അവതാളാവും. ഇത് ഇതിന്റെ സെക്കൻഡ് സ്റ്റേജ് ആണ്, ഇതാണ് അപകട സ്റ്റേജ്. അപ്പോ പരതുന്നത് തെറ്റല്ല, കണ്ടപ്പം മനസ്സിലൊരു ലഡു പൊട്ടിയതും തെറ്റല്ല, പക്ഷെ ഒറ്റക്കിരുന്ന് ആ ലഡുവിനെ ആലോചിച്ചാൽ അവിടെ സംഗതി പ്രശ്നമാണ്. ഹലോ, ഇച്ചിരിയും കൂടെ ഒക്കെ ഹലോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ, അതായത് +1 +2 പ്രായത്തിലുള്ള പിള്ളേർക്ക് കൗൺസിലിങ്ങും സ്ക്രീൻ അഡിക്ഷനിൽ നിന്ന് വിമോചനത്തിനുള്ള ട്രയലും ട്രെയിനിങ്ങും ഒക്കെ കൊടുക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ പറയട്ടെ, ഈ പ്രായത്തിലാണ് ഞാൻ ഈ പറഞ്ഞ കേസ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടെത്തിയത്. ഈ പ്രായത്തിൽ +1 +2 അവർക്ക് മൊബൈൽ ഇല്ലാതെ പറ്റൂല, അവർക്ക് ഫേസ്ബുക്ക് ഇല്ലാതെ പറ്റൂല, അവർക്ക് യൂട്യൂബ് ഇല്ലാതെ പറ്റൂല, അവർക്ക് കൂട്ടുകൂടാതെ പറ്റില്ല, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങളിൽ എല്ലാവർക്കും അല്ലെങ്കിലും 25% പേർ തീർച്ചയായും ഇപ്പോൾ ഈ അവസ്ഥയിൽ ഉള്ളവരാണ്. നിങ്ങളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, കാരണം ഈ ഹോർമോൺസ് നാച്ചുറലി നിങ്ങൾ വളരുന്നത് കൊണ്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. യു ആർ ബിയോണ്ട് യുവർ കൺട്രോൾ. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇവിടെ എനിക്ക് പറയാനുള്ള, ഈ അഡിക്ഷൻ കയറി കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ, അവനെ കാണണമെന്ന കൊതി കയറിയിട്ട് അപ്പൻ തല്ലിയാലും അവനെ കാണണം, അമ്മ തല്ലിയാലും അവനെ കാണണം, വേണേ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോകും. എത്ര കേസുകളാണെന്നറിയോ, ഇറങ്ങിയങ്ങ് പോവാൻ. ഞങ്ങൾ വീട്ടിൽ എത്ര പിള്ളേരെ വന്ന് താമസിപ്പിക്കേണ്ടി വന്നതെന്നറിയോ, ഇങ്ങനെ ഇറങ്ങിപ്പോയ പിള്ളേരെ പിടിച്ചുകൊണ്ടൊന്ന് താമസിക്കുക. കഴിഞ്ഞ ദിവസവും കൂടെ മലപ്പുറത്ത് നിന്ന് ഒരു കുട്ടി എന്താ ചെയ്തെന്നറിയോ, +2 പഠിക്കുന്ന കുട്ടി കോളേജിൽ പഠിക്കുന്ന പയ്യന് അമ്മയില്ലാത്തപ്പോൾ വീട്ടിൽ വിളിച്ചു വരുത്തി. അവരവിടെ ശരിക്കും പറഞ്ഞാൽ മോശമായി തെറ്റ് ചെയ്തു. അത് കണ്ട നാട്ടുകാർ വീട് പുറത്തു നിന്ന് പൂട്ടിയിട്ട് പോലീസിനെ വിളിച്ചു. ആ കുട്ടിയുടെ ജീവിതം തീർന്നു. വിളിച്ചു, ബ്രദറെ ഒന്ന് നിങ്ങളുടെ വീട്ടിലെങ്കിലും കൊണ്ടുപോയി താമസിപ്പിക്കാവുന്ന. ഞാൻ പറഞ്ഞു, ഇപ്പൊ കേസ് നടക്കുന്നുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതിൽ എനിക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റില്ല, കേസിന് ഒരു പരിഹാരമായിട്ട് കൊണ്ടുവന്നോളാം പറഞ്ഞു. ഇറ്റ്സ് റിയാലിറ്റി. നിങ്ങൾ ബിയോണ്ട് കൺട്രോൾ ആയിട്ട് നിങ്ങൾ മറന്നു പോകുന്നത് ഈ ഡോപാമിനും ഈസ്ട്രജനും പ്രവർത്തിക്കുമ്പോഴാണ്. ഇത് പ്രവർത്തിക്കുമ്പോൾ നിങ്ങളിൽ സംഭവിക്കുന്ന വേറൊരു അപകടം ഞാൻ പറയാം, ഇത് നിങ്ങൾ അറിയണം, മനസ്സിലാക്കണം. ഓക്കെ, എനിക്ക് ഒരു 9 വയസ്സുള്ളപ്പോഴാണ് എനിക്ക് ഞാനൊരു പുരുഷനാണെന്നുള്ളൊരു തിരിച്ചറിവുണ്ടായത്. ഞാൻ എൻ്റെ കാര്യം പറയാം, എനിക്ക് നാണോ ഇവൾ ഇവിടെ ഉള്ളതുകൊണ്ട് നാണോ ഇല്ലാണ്ട് പറയാമല്ലോ. അപ്പം എനിക്കൊരു കൊതി, ആണായി എനിക്കൊരു കൊതി, സ്ത്രീ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ, എങ്ങനെയായിരിക്കും സ്ത്രീ അറിയാനൊരു കൊതി. 9 വയസ്സിൽ എൻ്റെ കൊതിയാണ്. ഞാനിത് ആരോട് പറയും? എൻ്റെ ഒരു കൂട്ടുകാരൻ മുത്തലിബ് എന്ന് പറയുന്നവനോട് ഞാൻ പറഞ്ഞു, എടേ എനിക്കിങ്ങനെ ഒരു കൊതി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ എനിക്ക് ഒരു സൂത്രം പറഞ്ഞു. അവൻ പറഞ്ഞു തന്ന സൂത്രം, നിനക്ക് കസിൻസ് ആരും ഇല്ലേ എന്നവൻ ചോദിച്ചത്. എന്നോട് ചോദിച്ച ചോദ്യമാണ്, ഞാൻ എന്നെ മറുപടി പറയും? ഞാൻ പറഞ്ഞടാ അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞ ആ ഭയം ഞാനങ്ങ് നിർത്തി. പക്ഷെ ഇന്ന് ആണിനായാലും പെണ്ണിനായാലും, പണ്ട് എൻ്റെ കുഞ്ഞിലൊക്കെ മാതാ പിത ഗുരു ദൈവം എന്നാ കേട്ടത്. നിങ്ങൾ അങ്ങനെ കേട്ടിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞ എങ്ങനെയാണ്? നിങ്ങൾക്കതല്ല, അത് ഞങ്ങൾക്കായിരുന്നു. നിങ്ങൾക്ക് മാതാപിത ഗൂഗിൾ ദൈവം അല്ല, ഇപ്പൊ അങ്ങനെയല്ലേ? മാതാപിത ഗൂഗിൾ. കാര്യം ലോകത്തിൽ നിങ്ങൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും വിരൽ തുമ്പിൽ ഗൂഗിൾ അവൈലബിൾ ആണ്. സംഭവിക്കുന്നത് ഓപ്പോസിറ്റ് സെക്സ് എന്താണെന്ന് അറിയാനുള്ള ത്വരത നിങ്ങളിൽ വരുമ്പോൾ നിങ്ങൾ വീട്ടിലുള്ള മൊബൈലിൽ നിന്ന് ഗൂഗിൾ വഴി ഇത് അന്വേഷിച്ച് തുടങ്ങും. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ അപകടം. ഗൂഗിൾ സർവേ അനുസരിച്ച് ഇന്ത്യയിൽ ആണുങ്ങളെക്കാൾ കൂടുതൽ പോൺ മൂവി കാണുന്നത് സ്ത്രീകളാണെന്നാണ് ലേറ്റസ്റ്റ് സർവേ, ഈ കഴിഞ്ഞ വർഷത്തെ തെളിവ്. സങ്കടമുണ്ട്. അതും ഈ പ്രായത്തിലാണ് ഇത് തുടങ്ങുന്നതെന്നും ഇതിലാണ് ഇത് അപകടത്തിലേക്ക് വളരുന്നത് എന്നും. ഇതിന് അപകടം എന്നാണെന്നറിയോ, ഇതും അഡിക്ഷൻ ചെയ്യുന്ന, അതായത് കഞ്ചാവ് വലിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സുഖം, ബ്രാൻഡ് കുടിക്കുമ്പോൾ കിട്ടുന്ന സുഖം, അതേ സുഖം തന്നെയാണ് പോൺ മൂവിയിൽ കിട്ടുന്നത് എന്നാണ് ശാസ്ത്രം. അപ്പൊ ഈ സമയത്ത്, അതായത് കഞ്ചാവ് വലിക്കുന്നവന്റെ ബ്രെയിനിൽ എന്തെല്ലാം ക്ഷതമുണ്ടോ അതേ ക്ഷതം പോൺ മൂവിയിലും ഉണ്ടാവുന്നു. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ അത് കാണുമ്പോൾ, ഇന്ന് കണ്ടതിൽ കൂടുതൽ നാളെ കാണണം, നാളെ കണ്ടതിൽ കൂടുതൽ മറ്റന്നാൾ കാണണം. ഞാൻ കേട്ടെടുത്തോളും പഠിച്ചെടുത്തോളും കൗൺസിലിംഗ് കൊടുത്തോളും ഈ പ്രായമുള്ള പിള്ളേരെയാണ് ചെറുപ്പക്കാർ ട്രാപ്പിലിടാൻ ഇങ്ങനെയുള്ളത് മൊബൈലിൽ അയച്ചു തരുന്നത്. അപ്പന്റെ മൊബൈൽ അമ്മയുടെ മൊബൈലില്ല, പക്ഷെ നിങ്ങളത് ഡെലീറ്റ് ചെയ്യുന്നു ആഫ്റ്റർ സീയിങ്. കണ്ടു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് അത് മനസ്സിലായി. മനസ്സിൽ ഓർമ്മ നിന്നാൽ അതിൽ നിന്ന് ചിന്ത വരുമോ ഇല്ലയോ? കണ്ടതേ ഉള്ളൂ, സംഗതി സൂക്ഷിച്ചില്ല, കളഞ്ഞു. പക്ഷേ അതിൽ നിന്ന്, ആ ഓർമ്മയിൽ നിന്ന് നിങ്ങൾക്ക് ചിന്ത വരിക, നിങ്ങൾ ബിയോണ്ട് കൺട്രോൾ ആകുക. ബിയോണ്ട് കൺട്രോൾ ആയാൽ പിന്നെ സംഭവിക്കുന്നത് മാസ്റ്റർബേറ്റിംഗ് ആണ്. അത് പെണ്ണായാലും ആണായാലും സംഭവിക്കുന്ന തെറ്റാണ്. അതിനെ ഇംഗ്ലീഷിൽ പറയുന്ന വാക്ക് എന്നാണെന്നറിയോ? സെൽഫ് അബ്യൂസ് എന്നാണ്. അറിയാമോ നിങ്ങൾക്ക്? ഇപ്പൊ കണ്ടെത്തിയ വാക്കാണ് മാസ്റ്റർബേറ്റിംഗ് എന്ന്. അതിന്റെ ഒറിജിനൽ ഇംഗ്ലീഷ് വാക്ക് സെൽഫ് അബ്യൂസ് എന്നാണ്. എല്ലാവരും കൂടെ ഒന്ന് പറയാം ആ വാക്ക്. സ്വന്തം നശിപ്പിക്കാന്നല്ല എന്റെ അർത്ഥം. ഇറ്റ്സ് എ ഡിസ്ട്രാക്ഷൻ, സെൽഫ് അബ്യൂസ്.
അതിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്ന എന്നാണെന്നറിയോ, അതുമൂലം നമുക്ക് മെമ്മറി ലോസ് ഉണ്ടെന്ന് മെഡിക്കൽ സയൻസ്, ക്ഷീണമുണ്ടെന്ന് മെഡിക്കൽ സയൻസ്, മൂഡ് സ്വിംഗിങ് ഉണ്ടെന്ന് മെഡിക്കൽ സയൻസ്, ജീവിക്കാനുള്ള ത്വരത നഷ്ടപ്പെടുമെന്ന് മെഡിക്കൽ സയൻസ്. ഞാൻ പറയുന്നൊന്നും ഇതൊന്നും കംപ്ലീറ്റ്ലി നിങ്ങളുടെ മൊത്തം വ്യക്തിത്വത്തെ ഇത് ബാധിച്ചു എന്നുള്ളതാണ്. മൊത്തം വ്യക്തിത്വം തകരാറിലാക്കി. മൂന്നാമത്തെ സ്റ്റേജ് കേക്കണേ, മൂന്നാമത്തെ സ്റ്റേജ്. ഹലോ, നിങ്ങളിങ്ങനെ നടക്കുന്ന വഴിക്ക് ഈ ഒരു പയ്യനെ, അത് നിങ്ങളിങ്ങനെ പരതി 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 നടന്ന് ഒരുത്തനെ കണ്ടു വാവ് തോന്നി, നിങ്ങൾക്ക് അവനെ ഓർത്തോർത്ത് സുഖം തോന്നി, അവസാനം അവന്റെ കൂട്ടുകാരനും ബന്ധുക്കളൊക്കെ പരിചയപ്പെട്ടു, അപ്പോഴറിയുന്ന നിങ്ങളുടെ പണ്ടേ പരിചയം ഉണ്ടായിരുന്ന ഒന്നാം ക്ലാസ്സിൽ ഒന്നിച്ചവൻ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പിന്നെ കേൾക്കുന്നത്, അന്ന് പഠിച്ച ക്ലാസ്സിൽ അവൻ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പൊ കൂട്ടൊക്കെ കൂടി ഒരു ഫ്രണ്ട്ഷിപ്പായി, പിന്നെ നിങ്ങളെല്ലാം കൂടെ രണ്ടു മൂന്ന് പേര് ഒന്നിച്ചൊരു ഐസ്ക്രീമൊക്കെ കഴിക്കാൻ പോയി, അത് കഴിഞ്ഞ് നിങ്ങൾ പിന്നെ പതുക്കെ ഒരു ദിവസം ഒരു സിനിമയ്ക്ക് പോയി, അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം ലുലു മോളിൽ ക്ലാസ് കെട്ടിയിട്ട് പോയി, അങ്ങനെല്ലാം കൂടെ ആയിക്കഴിഞ്ഞപ്പം അടുത്ത ബ്രെയിൻ ഹോർമോൺസ് സ്ട്രോങ് ആയിട്ട് വർക്ക് ചെയ്ത് തുടങ്ങും, ഓക്സിറ്റോസിൻ വസോപ്രസിൻ, ഇത് രണ്ടും കൂടെ കയറിയിട്ട് നിങ്ങളെ സ്ട്രോങ് ആക്കി ഒരു പിടുത്തം പിടിക്കും. പിടിച്ചിട്ട് പറയുന്നത് എന്നാണെന്നറിയോ, നമുക്കൊരു കമ്മിറ്റ്മെന്റിൽ ജീവിക്കാം എന്ന് പറഞ്ഞാൽ, എടി നിന്നെ ഓർത്തോർത്ത് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എന്റെ അപ്പനും വേണ്ട അമ്മയും വേണ്ട, നീ മാത്രം മതി, എനിക്ക് വേറെ വഴിയില്ല, ചത്താലും ഒന്നിച്ച് ചാവണം, ജീവിച്ചാലും ഒന്നിച്ച് ചാവണം, ഒരേപ്പിട്ട് കിടക്കണോ. അവളും പറഞ്ഞ് അത് തന്നെ ചേട്ടാ എനിക്ക് പറ്റുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഓക്കെ റെഡി. അപ്പൊ നമ്മൾ എന്നാ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ചിലപ്പോ ഒളിച്ചോടി ഒരു രജിസ്റ്റർ മാരേജ്, ചിലപ്പോ അപ്പനോടും അമ്മയോടും പറഞ്ഞ് കുറെ അടിയും മിടിയും ഒക്കെ മേടിച്ച് എങ്ങനെയെങ്കിലും കെട്ടാനുള്ള ഒരു തീരുമാനം, അവസാനം നിങ്ങൾ കല്യാണം കഴിക്കും. ഇതാണ് ലവ് മാരേജ്. അത് പോകുന്ന വഴി എങ്ങനെയാണെന്നറിയോ, ആദ്യത്തെ നോട്ടത്തിന്റെ പേര് പാഷൻ, ഓക്കെ, പിന്നെ കണ്ട് മിണ്ടി മുന്നോട്ട് പോകുന്നതിന്റെ പേര് ഇന്റിമസി, പിന്നെ ഒരു തീരുമാനം എടുക്കുന്നതിന്റെ പേര് കമ്മിറ്റ്മെന്റ്. പാഷൻ ഇന്റിമസി കമ്മിറ്റ്മെന്റ് ചുമ്മാ ഒന്ന് എഴുതിയിടാവോ, എഴുതിയിട്ടോ, പാഷൻ ഇന്റിമസി കമ്മിറ്റ്മെന്റ്. അപ്പൊ പള്ളിപ്പെരുന്നാളിന് പോയപ്പോ, അമ്പലോത്സവത്തിന് പോയപ്പം, മസ്ജിദിലെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോയപ്പോ, അല്ല ഒരു കല്യാണ പാർട്ടിക്ക് പോയപ്പോ, ഒരു പയ്യനെ കണ്ടപ്പോ വാവ് എന്നും പറഞ്ഞ് ലഡു പൊട്ടിയില്ലേ, അതിന്റെ പേരെന്താണ് ഉറക്കെ പറയാവോ. അവൻ ഓർത്തോർത്ത് ഇങ്ങനെ സുഖം വന്ന് അവസാനം അവനുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ചെയ്യുന്നതിന്റെ പേരെന്താണ്, അത് കഴിഞ്ഞിട്ട് അവസാനം അവനെ തന്നെ കെട്ടി ജീവിക്കാമെന്ന് തീരുമാനിക്കുന്നതിന്റെ പേരെന്താണ്, ഇതിന്റെ പേരാണ് ലവ് മാരേജ്. എന്ന് പറയുന്ന സാധനം ഇതാണ് ലവ് മാരേജ്. ജേർണി ഫ്രം പാഷൻ ടു ഇന്റിമസി, ഇന്റിമസി ടു കമ്മിറ്റ്മെന്റ് ഈസ് കോൾഡ് ലവ് മാരേജ്. ഇനി ഇതിലുള്ള അപകടം, അങ്ങനെ നിങ്ങൾ സ്വന്തമാക്കി കഴിഞ്ഞാൽ, വിവാഹം കഴിച്ചു അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തു നിങ്ങൾ അങ്ങ് സ്വന്തമായാൽ, പിന്നെ നിങ്ങളുടെ ആ പങ്കാളിയെ കാണുമ്പോൾ വാവ് തോന്നുമോ, ഇല്ല, അപ്പൊ നിങ്ങളുടെ പാഷൻ പോയി. നെക്സ്റ്റ്, പിന്നെ അവളെ എങ്ങനെ, അല്ലെങ്കിൽ അവനെ കഴുത്തെ തോളയിൽ കൈയൊക്കെ ഇട്ടിട്ട് വവ്വാല് പോലെ ബൈക്കിന്റെ പുറകെയൊക്കെ ഇരുന്ന് അവൾ അവന്റെ കൂടെ കൊഞ്ചി പോകുമ്പോൾ ഒരു സുഖമൊക്കെ തോന്നുമോ, ഇല്ല, അപ്പൊ ഇന്റിമസി നഷ്ടപ്പെട്ടു. അപ്പോ വീട്ടിൽ വഴക്ക് തുടങ്ങുമോ, ഇല്ലേ, പൂരം വഴക്ക് തുടങ്ങും. നിനക്ക് ആദ്യം എന്നോടുണ്ടായിരുന്ന സ്നേഹം ഇപ്പോൾ ഇല്ല, പൂരം തല്ലു തുടങ്ങും. അതുകൊണ്ട് എന്റെ പൊന്നു പെങ്ങന്മാരോട് പറയാനുള്ളത്, 100 പേര് പാഷൻ ഇന്റിമസി കമ്മിറ്റ്മെന്റിൽ യാത്ര ചെയ്താൽ അതിൽ 98 പേരും ഫെയിലാകും. 2% ജയിക്കാറുള്ളൂ, വെറും 2%. എന്റെ എക്സ്പീരിയൻസ് ആണ്, ലോകത്തിന്റെ എക്സ്പീരിയൻസ് ആണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇപ്പം നടക്കുന്ന വിവാഹം എന്താ, ഇന്ത്യയിൽ നടക്കുന്ന വിവാഹം, ആദ്യം തന്നെ അപ്പം വന്നിട്ട് പറഞ്ഞു, മോളെ ഇന്നടുത്ത് ഒരു പയ്യനുണ്ടെന്ന് പറഞ്ഞ്, അവൻ എഞ്ചിനീയറാണ്, ആനയാണ്, കുതിരയാണ്, മറ്റാണ്, മറിച്ചാണ്, നിനക്കിഷ്ടാണോ? നിങ്ങളുടെ തലയിൽ ഓൾറെഡി 9ാം ക്ലാസ്സിൽ നിന്ന് കിടക്കുന്ന ഒരു പയ്യൻ ഇരിപ്പുണ്ട്, എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടിയില്ല. അവസാനം ഇങ്ങനെ പിരിവിട്ട് അവസാനം അപ്പനും നമുക്ക് സമ്മതിച്ചിട്ട് സാരമില്ല, ഏതോ കുന്തോ ആവട്ടെ, കണ്ടേക്കാന്നായി. അങ്ങനെ കണ്ടു, കണ്ട ഉടനെ ഒറ്റ നോട്ടത്തിൽ എന്തോ തോന്നി, ആ ഓക്കെ കുഴപ്പമില്ല, ഓക്കെ റെഡി. ആദ്യം തുടങ്ങിയത് പാഷനാണോ ഇന്റിമസി ആണോ കമ്മിറ്റ്മെന്റ് ആണോ, ഉറക്കെ പറയാവോ. കമ്മിറ്റ്മെന്റ് എടുത്തു, അവർ തമ്മിലെല്ലാം പറഞ്ഞുറപ്പിച്ചു, അവസാനം കല്യാണം നടന്നു. കല്യാണം നടന്ന് അവന്റെ വീട്ടിൽ ചെന്ന് അവന്റെ വീട്ടുകാരുടെ സ്നേഹമൊക്കെ കണ്ടപ്പോൾ ഇച്ചിരി ഒരു ഇന്റിമസി തോന്നി. അവൻ നിന്നെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയപ്പോൾ കുറച്ചും കൂടി ഇന്റിമസി തോന്നി. അത് കഴിഞ്ഞ് അവൻ്റെ കൂടെ 1-2 യാത്രയൊക്കെ ചെയ്തപ്പോൾ പാഷൻ തോന്നി, ഭയങ്കര ഇഷ്ടമായി. അപ്പൊ കമ്മിറ്റ്മെന്റിൽ നിന്ന് ഇന്റിമസിയിലേക്കും ഇന്റിമസിയിൽ നിന്ന് പാഷനിലേക്കും എത്തി. പാഷനിലെത്തിയ നിങ്ങളൊരു ഹണിമൂണിനൊക്കെ പോയി, അവസാനം നിങ്ങൾക്ക് കുട്ടിയൊക്കെ ഉണ്ടായി, ഒരു 2-3 കുട്ടികളായി. നിങ്ങളൊരു വീട്ടമ്മയായി കഴിഞ്ഞപ്പോൾ അവനെ നോക്കുമ്പോൾ ഒരു പാഷനും തോന്നുന്നില്ല, ഒരു ഇന്റിമസിയും തോന്നുന്നില്ല. പക്ഷെ വഴക്കുണ്ടാവോ, ഇല്ല, കാരണം തുടങ്ങിയ കമ്മിറ്റ്മെന്റ് ഇപ്പോഴും നിലനിൽപ്പുണ്ട്. അപ്പൊ നിങ്ങളുടെ വിവാഹം അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ തീരുമാനിക്കേണ്ടത്
പാഷൻ ഇന്റിമസി കമ്മിറ്റ്മെന്റ് വഴിയാണോ, കമ്മിറ്റ്മെന്റ് ഇന്റിമസി പാഷൻ വഴിയാണോ? അങ്ങനെ നിങ്ങൾ ഉറപ്പിച്ചാൽ ഇനി നിങ്ങൾ വല്ലതും പരതണ്ട കാര്യമുണ്ടോ? ഒന്ന് പറ. എനിക്ക് എന്റെ പെങ്ങന്മാരോട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയാനുള്ളത്, കോളേജ് പഠനം കഴിയുന്നത് വരെ, അതായത് ഒരു പ്രൊഫഷണൽ കോഴ്സ് പൂർത്തിയാക്കി തീരുന്നത് വരെ നിങ്ങൾ ദയവ് ചെയ്ത് ഒരു ചുക്കും പരതാൻ പോണ്ട. ഒരു എക്സ്പെരിമെന്റിനും ഈ മേഖലയിൽ പോണ്ട. നിങ്ങളോട് ഉപദേശിക്കാൻ എളുപ്പമാണ്, പക്ഷെ ഈ പറഞ്ഞ ബ്രെയിൻ ഹോർമോൺസ് നിങ്ങളുടെ ബ്രെയിനെ ഹൈജാക്ക് ചെയ്യുന്നത് കൊണ്ട് നിയന്ത്രണം പലപ്പോഴും തെറ്റിപ്പോകും. മനുഷ്യനാണ്, തെറ്റിപ്പോകും. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഇറിറ്റേഷൻ വരും. എല്ലാവരും അവൾക്കുണ്ട് ഫ്രണ്ട്, ഇവനുണ്ട് ഫ്രണ്ട്, അവനുണ്ട് ഫ്രണ്ട്, അവൾക്കുണ്ട് ഫ്രണ്ട്, അവളുണ്ട്, എനിക്ക് മാത്രമില്ല, എന്നെ എല്ലാവരും കൂടി ഒരു രൂപ കൂടി കയറ്റി വെക്കുമെന്നുള്ള പേടിയൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. ആരെന്ത് പറഞ്ഞാലും ഹൃദയം തൊട്ടുള്ള ഒരു പ്രേമത്തിനും പോണ്ട. ടൈം പാസിന് വേണമെങ്കിൽ നിങ്ങൾ ഹായ് ബായ് ഒക്കെ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഹൃദയത്തിന് കൊടുക്കരുത്. കൊടുത്താൽ നിങ്ങൾ ഇപ്പൊ പോകുന്നത് പോലെ നിങ്ങൾക്ക് മുന്നോട്ട് എവിടെ എത്താൻ പറ്റില്ല. ഞാനിത് കണ്ട് അനുഭവിച്ച് വേദനിച്ച് പറയുന്നൊരു കാര്യമാണ്.